അപരാധങ്ങൾ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ വിശേഷവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോണ്ട് മാംഗ്ലൂരുവിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഭക്തിരസം പ്രണാമം. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വെക്കേഷനൊക്കെ ആഘോഷിച്ചിട്ട് വന്നിരിക്കുകയാണ് എല്ലാവരും. സ്കൂളിലെ പിള്ളേർക്ക് ലീവ് കിട്ടുന്നവര്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നാണ് എല്ലാ ക്ലാസ്സും വിഷമായിരുന്നു മാതാജി. ക്ലാസ് ഇല്ലാത്തതാണ് ഭയങ്കര വിഷമായിരുന്നു. നല്ല നഷ്ടമായിരുന്നു മാതാജി. ഭയങ്കര ക്ലാസ് ഇല്ലാത്തതാണ് ഭയങ്കര വിഷമായിരുന്നു. അത് തോന്നല് വന്നത് നന്നായി. എന്നാ വെച്ചാല് നമ്മള് ഭക്തിയിൽ ഉയർന്നു എന്നുള്ളതിന്റെ തെളിവാണ് അല്ലെ. ആ സമയമായപ്പോ വന്നിരുന്ന ബുക്ക് വായിക്കുമായിരുന്നു അത്ര സമയം. നന്നായി. അപ്പൊ നമ്മള് ആൻസർ ഒക്കെ എഴുതാൻ പറ്റി മാതാജി. ആ സമയത്തിരുന്ന് എഴുതി കംപ്ലീറ്റ് ചെയ്തു. നന്നായി. നമ്മള് സമയം നന്നായിട്ട് ഉപയോഗിച്ചു. ഭക്തിയിൽ നമുക്ക് സ്വയം തന്നെ തോന്നി നമ്മൾ ഭക്തിയിൽ വന്നിട്ടുണ്ടെന്നല്ലേ. അതിന്റെ ഒരു തെളിവാണ് വിഷമം. പറയുന്നില്ല, ഭഗവാന് നമ്മള് മിസ് ചെയ്യുമ്പോഴ് നമ്മുടെ ആരോ നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ തോന്നുമെന്നല്ലേ. അതേ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത് നമ്മൾ ഭഗവാനോട് അത്രയ്ക്ക് അടുത്തു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. ഹരേ കൃഷ്ണ. നന്നായി ഇതാണ് മുന്നോട്ട് കൊണ്ടുപോവുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ സാധന ഭക്തിയിലൂടെ ഒരു ഭക്തൻ ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നതാണ് നമ്മൾ സാധന. ഇതിലുള്ള കാര്യമല്ല പറയുന്നത്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോലെയാണ് പറയുന്നത്. അപ്പൊ സാധന ഭക്തിയിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഇപ്പൊ നമ്മളിപ്പോ ഉറപ്പിച്ചത് കൊണ്ട് നമുക്കൊരു വിഷമം തോന്നിയതല്ലേ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഉറച്ചു എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് ചെയ്യുന്ന അപരാധങ്ങൾ എന്താണ്? അപരാധങ്ങൾ ഭക്തിയുടെ തീവ്രത കുറയ്ക്കാൻ ഇടയാക്കുന്നു. ഹരേ കൃഷ്ണ. ഞാന് ആരെങ്കിലും ഹോസ്റ്റ് ആക്കട്ടെ. മാതാജിയെ കണ്ടില്ലല്ലോ.
ഞാൻ തനു മാതാജിയെ കോഹോസ്റ്റ് ആക്കട്ടോ മാതാജി, അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നാല് മാതാജി അപ്പൊ എന്താ ചെയ്യേണ്ടത്? എന്നെ ഹോസ്റ്റ് ആക്കണം, അത്രയേ ഉള്ളൂ. ഹരേ അഭ്യ മാതാജിയെ കണ്ടില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്താണ്, നമ്മൾ അതിന്റെ ഇടയിൽ അപരാധങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ഭക്തി കുറയും. നമ്മളിപ്പോ ഭക്തിയിൽ ഉയർന്നു നിന്നിട്ട് അപരാധം ചെയ്യുമ്പോൾ ഭക്തി കുറയും എന്നാണ്, തീവ്രത കുറയ്ക്കാൻ ഇടയാക്കുന്നു. അതുകൊണ്ട് എന്താണ്, ഭക്തിയുടെ സേവനത്തിന് ഇടയിൽ ചെയ്യുന്ന ഭൗതികമായ കാര്യങ്ങളെ കുറിച്ചുള്ള സംസാരം, നമ്മളിപ്പോ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂജ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, മൊബൈല് നോക്കുന്നു, അല്ലെങ്കിൽ മൊബൈലിൽ ആരെടുത്തെങ്കിലും സംസാരിക്കുന്നു. ഇങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾക്ക് വിഘ്നം വരുത്തുന്നു എന്നാണ്. അപ്പൊ അത് ഭൗതികതയിലുള്ള നമ്മുടെ താല്പര്യം കൂടും. അപ്പൊ നാമം ജപിക്കുമ്പോഴൊന്നും നമ്മൾ ഈ മൊബൈല് ആരെങ്കിലും വിളിച്ചാലും ഒന്നും നമ്മളത് അപ്പോഴെടുക്കണ്ട, എന്ന് വെച്ചാൽ ആവശ്യമുള്ളവർ പിന്നെയും വിളിക്കുമല്ലോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളത് നിർത്തിയിട്ട് പിന്നെ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അപ്പൊ മൊബൈൽ സൈലന്റ് ആക്കി വെച്ചിട്ടാണ് മാതാജി നാമം ചെല്ലുന്നത്. ഒരു മാല ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇടയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ആദ്യം മുതൽ മാല ആദ്യം മുതൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സൈലന്റ് ആക്കി വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ പഠിച്ച 64 അപരാധങ്ങളിൽ 19ാമത്തെ അപരാധമായ ക്ഷേത്ര ആരാധന ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അതാണ്. ക്ഷേത്ര ആരാധന, നാമജപം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രധാന അപരാധം ഒഴിവാക്കേണ്ടതാണ്. അതായത് അത് നിവൃത്തിപ്പെടുന്നതാണ് അല്ലേ. രണ്ടാമത്തെ 10 നിവൃത്തിപ്പെടുന്നതല്ലേ, ആദ്യത്തെ 10 പ്രവൃത്തി. അപ്പൊ നമ്മളിപ്പോ നിവൃത്തിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ 18 വരെയാണ് നമ്മൾ പഠിച്ചത്. 8 നിവൃത്തി പഠിച്ച് ഇനി 9 എന്ന് വെച്ചാൽ മൊത്തത്തിൽ വരുമ്പോ 19. അതിലാണ് ക്ഷേത്ര ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട അപരാധവും നാമ അപരാധവും അതിലാണ് വരുന്നത്. അപ്പൊ നാമ അപരാധം എന്ന് പറയുന്നത് ഏതാണ്, അപരാധ എന്നാണ്. നാമ അതില് അപരാധം എന്ന് തിരിച്ചു പറയുന്നത് അപരാധ എന്ന് വെച്ചാല് രാധയ്ക്ക് എതിരായിട്ടുള്ള വലിയ അപരാധമായിട്ട് കണക്കാക്കുന്നു എന്നാണ്. അതില് അപരാധം എന്നുള്ള പ്ലസ് രാധ ആണ് അപരാധം. അപ്പൊ രാധയെ നമ്മൾ വേണ്ട പോലെ ഗൗനിക്കുന്നില്ല ഉള്ളതാണ് അപരാധം എന്ന് പറയുന്നത്. പിന്നെ രൂപ ഗോസ്വാമി 32 സേവാ അപരാധത്തെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഈ 32 സേവാ അപരാധത്തെ കുറിച്ചാണ് രൂപ ഗോസ്വാമി പറയുന്നത്. അതില് വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ, നവയുധ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ എങ്ങനെ കടക്കണം, പ്രണാമം അർപ്പിക്കുന്നത് എങ്ങനെ, വിഗ്രഹത്തിന് മുമ്പിൽ എന്തൊക്കെ പാടില്ല, ആത്മീയ ആചാര്യനെ എങ്ങനെ കാണണം, ഉത്സവങ്ങൾ ആഘോഷിക്കേണ്ടതിന്റെ പ്രാധാന്യം തുടങ്ങിയവയും വരാഹ പുരാണത്തിൽ പറയുന്ന 29 അപരാധങ്ങളും. ഇതിന് പുറമെ 29 അപരാധങ്ങൾ ഏതിൽ പറയുന്നു, വരാഹ പുരാണത്തിൽ. അതിൽ എങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ അർപ്പിക്കണം, പൂജകൾ അർപ്പിക്കേണ്ടത് എങ്ങനെയാണ്, ഗണേശ ആരാധനയുടെ പ്രാധാന്യം തുടങ്ങിയവയാണ് ഏത് പറയുന്നത്, വരാഹ പുരാണത്തിൽ പറയുന്നത്. രൂപഗോസ്വാമി 32 കാര്യങ്ങൾ പറയുന്നു. അതിന് പുറമെ ഏത് വരുന്നു, വരാഹ പുരാണത്തിൽ പറയുന്ന 29 അപരാധങ്ങളും കൂടെ ഉണ്ട്. പിന്നെ പത്മപുരാണത്തിലാണ് 10 നാമ അപരാധത്തെ കുറിച്ച് പറയുന്നത്. നമ്മൾ അറിയാമല്ലോ 10 നാമ അപരാധം, അത് പറയുന്നതില പത്മപുരാണത്തിലാണ്. ഭഗവാനെ അവഹേളിക്കുന്നതിനേക്കാൾ പാപമാണ് നാമ അപരാധമെന്നും അതിന് പ്രായശ്ചിത്തമില്ലെന്ന് സ്ഥാപിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാനെ എന്തെങ്കിലും പറയുന്നതിനേക്കാൾ വലിയ പാപമായിരിക്കും നാമ അപരാധം ചെയ്യുന്നതെന്നാണ്. അതിന് പ്രായശ്ചിത്തമില്ലെന്നാണ് പറയുന്നത്. ഭഗവാന് പൂർണ്ണമായി കീഴടങ്ങുന്നവനെ അവൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായി സംരക്ഷിക്കും എന്നാണ്. ഭഗവാൻ പൂർണ്ണമായി സംരക്ഷിക്കും. എന്താ, നാമം ശരിയായിട്ട്
അപരാധമില്ലാതെ ജപിച്ചാലെന്നാണ് പത്മപുരാണത്തില് പറയുന്നത്. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും നാമങ്ങളെ ശരണം പ്രാപിച്ചാൽ മുക്തി ലഭിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമത്തെ ആക്ഷേപിക്കുന്ന വ്യക്തിക്ക് മോചനമില്ല. അപ്പൊ ഇതാണ് നാമാപരാധത്തെ കുറിച്ച് പറയുന്നത്. അപ്പം 32+29 നമ്മൾ ഒഴിവാക്കേണ്ട അപരാധങ്ങളില് പറയുന്നത്. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിൽ എങ്ങനെ കടക്കണം എന്നതിനെ കുറിച്ചാണ് ഇവിടെ ആദ്യം പറയുന്നത്. ക്ഷേത്രത്തിൽ നമ്മൾ കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് ആദ്യം. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യം ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങൾ രൂപഗോസ്വാമി പറയുന്നതാണ് അല്ലെ. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കുക. കാറിലോ പല്ലക്കിലോ നമ്മളെന്താ ക്ഷേത്രത്തിന്റെ നടയിൽ വരെ കാറിൽ പോകും ചിലരല്ലേ, അത് പാടില്ല എന്നാണ് പറയുന്നത്. അതേപോലെ പല്ലക്ക് ഇപ്പൊ കോമൺ അല്ല, മുമ്പൊക്കെ ഉണ്ടായിരുന്നാണ് അല്ലെ. അപ്പൊ അതിലും അതേപോലെ തന്നെ പാദരക്ഷ ധരിച്ചുകൊണ്ട് കയറരുത്, ക്ഷേത്രത്തിനുള്ളില് കയറരുത്. ക്ഷേത്രത്തിനുള്ളിൽ കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഏതാണ് ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയപ്പെട്ട ഉത്സവ ആഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത് എന്നുള്ളതാണ്. ഇവിടെ ഞാൻ അതിന്റെ ഓർഡർ അനുസരിച്ച് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇത് സ്ലൈഡിലുള്ളത് വായിക്കാം. പ്രവേശിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ട കാര്യങ്ങള്, പിന്നെ ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിൽ ഇവിടെ വരും. ഞാനാൽ അതിന്റെ ഓർഡറിൽ എഴുതിയിരിക്കുന്നുണ്ട്, ഞാൻ ഓരോ ഗ്രൂപ്പ് തിരിച്ച് എഴുതിയിരിക്കുന്നു. അങ്ങനെ വായിക്കട്ടോ, അത് അങ്ങനെ വായിക്കട്ടോ, അതോ സ്ലൈഡിലുള്ളത് വായിക്കണോ? ഫ്ലൈറ്റിലുള്ള വായിച്ചു മാതാജി. അതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ നിങ്ങള് ഓർഡറിലാക്കി എഴുതിക്കൊണ്ടാ മതി. രണ്ടാമത്തെ ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങിയ ഭഗവാന് പ്രിയപ്പെട്ട ഉത്സവ ആഘോഷങ്ങൾ ഒഴിവാക്കരുത്. ഇതൊക്കെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അതെല്ലാം ഭഗവാന് സന്തോഷം നൽകുന്നതാണ് എന്നാണ്. പിന്നെ ഏതാണ് ക്ഷേത്രത്തിനുള്ളിൽ കിടന്നാലും വിഗ്രഹത്തിന് മുന്നിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. വിഗ്രഹത്തിന് മുന്നിലെന്ന് വെച്ചാൽ ശ്രീകോവിലിന്റെ തൊട്ടടുത്ത് നിന്നല്ല നമ്മൾ നമസ്കരിക്കാൻ. അത് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങിയിട്ട് ഉണ്ടല്ലോ സ്ഥലം, അവിടെയാണ് നമ്മൾ നമസ്കാരം ചെയ്യേണ്ട, പ്രണാമങ്ങൾ ചെയ്യേണ്ട അവിടെയാണ്. ശ്രീകോവിലിന്റെ അവിടെ ഇച്ചിരി സ്ഥലമല്ലേ കാണുള്ളൂ നമ്മൾ വലം വയ്ക്കുന്നത്, അവിടെ നമസ്കരിക്കാൻ പാടില്ല. പുറത്തിറങ്ങി മാതാജി അമ്പലത്തിന് വെളിയിൽ കൊടിമരത്തിന്റെ അവിടെയാണ് അവിടെയാണ് നമസ്കരിക്കേണ്ടത്, അകത്ത് നമസ്കരിക്കാൻ പാടില്ല. പിന്നെ ഭക്ഷണം കഴിഞ്ഞ് ശ്രീകോവിലിന്റെ മുമ്പിൽ നമസ്കരിച്ചാലും ഭഗവാന്റെ ദർശനം നമുക്ക് കിട്ടത്തില്ലല്ലോ. കിട്ടത്തില്ല. അല്ലെങ്കിൽ അവിടെ നമ്മൾ പാടില്ല എന്നാണ് ഇവിടെ വന്ന ആചാര്യം പറഞ്ഞിട്ടുണ്ട്, കൊടിമരത്തിന്റെ ചുവട്ടില നമസ്കരിക്കേണ്ടത്. അവിടെ നമസ്കരിക്കാം. അപ്പം പുറത്തിറങ്ങിയിട്ട് നമസ്കരിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അപ്പൊ നമ്മൾ എന്താണ് ബാഹ്യമായി ആന്തരികമായിട്ട് ശുചിത്വം വേണം എന്നുള്ളതാണ് അല്ലെ. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രക്കുളം കാണും അല്ലെ, കൈയും കാലും കഴുകാനായിട്ടൊക്കെ. ഇപ്പൊ ചില ക്ഷേത്രങ്ങളില് ക്ഷേത്രക്കുളത്തില് ഇല്ലെങ്കിൽ അവിടെ എന്ത് കാണും, പൈപ്പ് വെച്ചിട്ടുണ്ടായിരിക്കും കൈയും കാലും കഴുകാനായിട്ട്. ക്ഷേത്രത്തിൽ അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടാവും. കയറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിടുന്നില്ലേ, അതിന്റെ അടുത്തായിട്ട് തന്നെ പൈപ്പ് വെച്ചിട്ടുണ്ടാവും നമുക്ക് കൈയും കാലും കഴുകാനായിട്ട്. വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രക്കുളം കാണും, പടവൊക്കെയുള്ള ക്ഷേത്രക്കുളം കാണും. പിന്നെ അശൗചമുള്ളപ്പോൾ മരണം അങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തില് നമ്മൾ ക്ഷേത്രത്തില് കടക്കരുത് എന്നാണ്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഇപ്പൊ നാളെ മാതാജി ചോദിച്ച് മറ്റുള്ളവർക്ക് ചെയ്യാമോന്ന്. ഇപ്പൊ ഇതിൽ പക്ഷെ പറയുന്ന കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മള് ഇതില് ഇപ്പൊ ഏതാണ് അമ്മ വഴിക്ക് ആരെങ്കിലും മരിച്ചാല് പിന്നെ ഹസ്ബൻഡിന് അല്ലെ ചെയ്യാം എന്നുള്ള നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത് അല്ലെ. പക്ഷെ ഇതിൽ പറയുന്ന കേട്ടിട്ട് എന്താന്ന് വെച്ചാല് നമ്മളായിരിക്കുമല്ലോ ഏതാണ് പ്രസാദമൊക്കെ ഉണ്ടാക്കുന്നത്, ആ പ്രസാദമല്ലേ അവരും കഴിക്കുക അല്ലെ. ആ പുരുഷന്മാരും കഴിക്കുന്നതായിരിക്കുമല്ലോ.
അപ്പൊ അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മള് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പൊ കുടുംബത്തില് ആരെങ്കിലും മരിച്ചാൽ അത് ഭാര്യയുടെ ഭർത്താവിന്റെയോ വഴിക്കും ആര് മരിച്ചാലും അത് ഓരോരുത്തർക്കും നമ്മളിപ്പോ ഹിന്ദുസ് നായന്മാർക്ക് 16 ദിവസം, പിന്നെ 7 മാസത്തിന് 12 ദിവസം, അങ്ങനെ ഓരോ ജാതിക്കാർക്കും ദിവസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർക്കും അത് വേറെ ദിവസമായിരിക്കും, അവർക്കും 12 ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഓരോ ജാതിക്ക് ഇത്ര ദിവസം പുലയെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അത്രയും ദിവസം ചെയ്യാതിരിക്കുന്നതാണ്. ബാക്കി നമുക്ക് കീർത്തനം ചെയ്യുകയും ഭഗവത്ഗീത ഭാഗവതമൊക്കെ വായിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ പൂജ ചെയ്യണ്ട എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത്രയും നാള് അശുദ്ധമായിരിക്കും. അപ്പൊ പൂജ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ വേണമെങ്കിൽ ഡൗട്ട് ഒന്നുകൂടെ ഒരു സീനിയർ ആയിട്ടുള്ള മാതാജി അടുത്ത് ചോദിച്ചിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഒന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു, വിട്ടുപോയി. നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് 12 ദിവസം ഇവിടെ കിടപ്പുണ്ട്. ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസവും, ശൂദ്രർക്ക് എത്രയാണ് ദിവസം കിടക്കുന്നത്? 30 ദിവസം. 30 ദിവസം. ഓരോരുത്തർക്കും ഓരോ. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ പല പല തരത്തിലാണ് ചെയ്യുന്നത് അല്ലെ. ഓരോ ജാതിയിലുള്ളവർക്ക് അവരവരുടെ ജാതിയിലെ പോലെ എത്രയാണെന്ന് അറിയായിരിക്കുമല്ലോ, അതനുസരിച്ച് ചെയ്യും. സാധാരണ 16 ദിവസമാണ് അതാജി ഉദ്ദേശിക്കുന്നത്. അത് നായർ കമ്മ്യൂണിറ്റിയിലുള്ളവര് 16 ദിവസം. പക്ഷെ ഇതില് ശൂദ്രർ മൊത്തത്തില് പറയുന്നുണ്ട് 30 ദിവസമാണ്. ഇത് പിന്നെ ഒന്ന് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ആ രീതിക്കാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജാതി എന്ന് നമ്മൾ പറയുന്ന സബ് കാസ്റ്റ് ആണ്. അപ്പോ ഹിന്ദുക്കളിൽ തന്നെ പല പല സബ് കാസ്റ്റ് ഉപവിഭാഗങ്ങളാണ്. ഉപജാതി എന്ന് നമ്മൾ പറയില്ലേ, ആ ഉപജാതിയിലാണ് നമ്മൾ ഈ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കണക്കാക്കി ചെയ്യുന്നത്. ഓരോ ജാതിയിൽ ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കും. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു കയ്യിൽ ബാഗും അതും ഇതുമൊക്കെ കാണും, കൊടയും ബാഗും ഒക്കെ അല്ലേ. അപ്പൊ ഒരു കൈ കൊണ്ട് നമസ്കരിക്കാനായിട്ട് ചിലര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അത് പാടില്ല എന്നാണ്. അപ്പൊ നമ്മള് പഞ്ചാംഗ നമസ്കാരമാണ് സ്ത്രീകൾ ചെയ്യുന്നത് അല്ലെ. പുരുഷന്മാരാണ് ദണ്ഡവത് നമസ്കാരം ചെയ്യുന്നത്. അപ്പൊ അവര് വടി പോലെ കിടന്ന് ചെയ്യണം എന്നുള്ളതാണ്. ദണ്ഡം എന്ന് വെച്ചാൽ വടി പോലെ കിടക്കുക. നമ്മളാണെങ്കിൽ നമ്മളെ ചെസ്റ്റ് ഒന്നും തറയിൽ തൊടാൻ പാടില്ല. ആ തരത്തിലാണ് നമ്മൾ പഞ്ചാംഗ. കാല്, പിന്നെ കാലിന്റെ മുട്ട്, കാലിന്റെ പാദം, കൈ പത്തി അല്ലെ, പിന്നെ കൈയുടെ മുട്ട്, പിന്നെ ശിരസ് അല്ലെ, നെറ്റി. അപ്പൊ ഇങ്ങനെ 5 ഭാഗമാണ് സ്ത്രീകള് തറയിൽ തൊടേണ്ടത്. അത് നിലത്ത് തൊടണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൈയുടെ പുറത്ത് വെച്ചിട്ട് തറ വൃത്തിയില്ലെങ്കിലോ എന്ന് വെച്ച് നമ്മള് തല തൊടാതെ നോക്കും. അത് പാടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മളവിടെ ഇച്ചിരി വൃത്തിബോധം വരുമ്പോ പക്ഷെ 5 അംഗം ആവില്ല, 4 അംഗങ്ങളെ അപ്പൊ ആവുള്ളൂ അല്ലേ. നമ്മുടെ കൈ അല്ലാതെ തല ഇരിക്കുന്നെങ്കിൽ, നെറ്റി ഇരിക്കുന്നെങ്കിൽ. ഇപ്പൊ അത് കാരണം നമ്മള് വന്നിട്ട് നമ്മൾ നന്നായിട്ട് മുഖമൊക്കെ കഴുകിയാൽ മതിയല്ലോ. അപ്പൊ പഞ്ചാംഗ നമസ്കാരമാണ് സ്ത്രീകൾ നന്നായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ശ്രീകൃഷ്ണന് മുന്നിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ കൃഷ്ണന്റെ പിന്നെ ശ്രീകോവിലിന്റെ മുന്നില് പശുവിന്റെ പടം ഇത് കാണും അല്ലെ, സ്റ്റാച്യു കാണും അല്ലെ, ശില്പം കാണും. അപ്പൊ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാണുമല്ലോ, അതിന് ചുറ്റും നമ്മൾ കറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേസമയം നമ്മൾ വലതുവശത്തൂടെ, അതാണ് ഈ മുന്നിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അവിടെ നിന്ന് കറങ്ങുന്നവരെ കാണാം. ചിലർ അവിടെ നിന്ന് കറങ്ങും. അങ്ങനെ കറങ്ങാൻ പാടില്ല എന്നാണ്. നമ്മൾ അമ്പലത്തിന് ചുറ്റും കറങ്ങി തന്നെ വരണം. നമ്മൾ ഭഗവാന്റെ വലതുവശത്തൂടെ പോയി ഇടതുവശത്ത് വന്ന്, വീണ്ടും വലതുവശത്തൂടെ പോയി ഇടതുവശത്ത് വന്ന്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ചെയ്യാവൂ. പിന്നെ പുറത്തും ചെയ്യാം അല്ലെ. വെളിയിലിറങ്ങിയിട്ട് കൊടിമരത്തിന്റെ അവിടെ നിന്ന് 4 വശത്തും പോയി നമുക്ക് വലം വയ്ക്കാം എന്നാണ്. അപ്പൊ അങ്ങനെ ചെയ്യണം. അല്ലാതെ മുന്നിൽ നിന്ന് കറങ്ങരുത് എന്നാണ് ഇവിടെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ.
പിന്നെ ഏതാണ് ക്ഷേത്രത്തിന്റെ വലത് ഭാഗത്ത് കൂടെ പോയി ക്ഷേത്രത്തെ ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലം ചുറ്റിയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത്. കുറഞ്ഞത് പ്രതിദിനം 3 തവണ വയ്ക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ ക്ഷേത്രത്തിലെ 3 വലം നമ്മൾ വെക്കണം. അത് നമ്മൾ വെക്കാറുണ്ട് അല്ലേ? 4 പറയാം. 4 മാതാജി പറയുന്നത്. 4 പറയണേ. പക്ഷെ ഇതില് 3 കിടക്കുന്നത്. അത് വേണമല്ലോ ഒന്ന് ചോദിക്കാം. 4 വരെയാകാന്ന്. ആ 4 വലമാകേണ്ടത്. അതൊന്നുകൂടെ ചോദിക്കാം കേട്ടോ എത്രയാണെന്ന്. വിഗ്രഹത്തിൽ കാല് വെക്കരുത് എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നതെല്ലാം നമ്മുടെ ഡ്രസ്സ് കൊണ്ട് കാലും ഒക്കെ മറച്ചു നിൽക്കണമെന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോ പിന്നെ കാല് നീട്ടി വെക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള നീട്ടി വെച്ച് ഇരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മള് ബഹുമാനത്തിൽ നിൽക്കണം. നമ്മൾ ബഹുമാനം കാണിക്കുമ്പോഴാണ് നമ്മൾ കൈയും കാലും ഒക്കെ മറച്ച് നിൽക്കുന്നതൊക്കെ അല്ലേ. പ്രത്യേകിച്ച് കാല് ഒക്കെ മറച്ചു നിൽക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ബഹുമാനം കാണിക്കണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു കൈ കൊണ്ടിന്റെ കാലിന്റെ ഞെരിയാണിയിലോ മുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കരുത്. ഇപ്പൊ നമ്മള് സാധാരണ ശ്രീകോവിലില് നമ്മള് ഇപ്പൊ കൃഷ്ണന്റെയോ അങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോഴാണ് അവിടെ നമുക്ക് ഇരിക്കാനൊന്നുള്ള സ്ഥലമില്ല അല്ലെ. അതേസമയം ഇസ്കോൺ ക്ഷേത്രത്തിലൊക്കെ എന്താണ് താഴെ ഇരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട് അല്ലേ. ഫ്രണ്ടില് ഇരിക്കാൻ വലിയ ഹാളായിട്ടാണ് വരിക അല്ലെ. നമ്മളെ ട്രഡീഷണൽ ക്ഷേത്രത്തില് നമുക്ക് അവിടെ ഇരിക്കാനൊന്നും സ്ഥലം കാണത്തില്ല അല്ലെ. അതേസമയം ഇസ്കോൺ ക്ഷേത്രത്തിലൊക്കെ വലിയ ഹാളായതുകൊണ്ട് അവിടെ ഇരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാൽമുട്ടിലും പിന്നെ ഏതാണ് നെരിയാണി എന്ന് പറയുമ്പോൾ പാദത്തിലല്ലേ, പാദത്തില് അവിടെയൊക്കെ പിടിച്ച് കൊണ്ട് ഒന്നും ഇരിക്കാൻ പാടില്ല എന്നാണ്. ചമ്രം വിളഞ്ഞിരിക്കണം, പക്ഷെ ചമ്രം വിളഞ്ഞിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ പിന്നെ അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് അല്ലാതെ കാല് പുറകിലോട്ടിട്ട് ഇരിക്കാം. എന്നാലും ഇതേപോലെ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം കാലൊക്കെ നമ്മുടെ പാദമൊക്കെ വൃത്തികേടായില്ലേ അല്ലേ. അവിടെ ഒന്ന് ഇട്ട് പിടിച്ചിരിക്കരുത് എന്നുള്ളതുമാണ്. പിന്നെ കാൽമുട്ടിലും ഇരിക്കരുതെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് നമ്മള് അവിടെയെല്ലാം ഭഗവാനെ ധ്യാനിച്ച് വേണം ഇരിക്കാൻ എന്നുള്ള. പിന്നെ കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. ഹോളാകുമ്പോ കിടക്കാനൊക്കെ തോന്നും, അങ്ങനെയൊന്നും പാടില്ല എന്നാണ്. ഇത് പ്രത്യേകിച്ച് ഏത് ക്ഷേത്രത്തിന്, ഇസ്കോൺ ക്ഷേത്രത്തിനെയാണ് ഇത് കൂടുതലായിട്ട് പറയുന്നത്. അവിടെയാണ് ഇത്രയും സ്ഥലം കൂടുതലുള്ളത്. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. അപ്പൊ നമ്മൾക്ക് തന്നെ അറിയാം, പൂജാരി നമുക്ക് ഒരു സൈഡിലോട്ട് നിന്നാണ് പ്രസാദമൊക്കെ തരിക അല്ലേ ക്ഷേത്രത്തില്. അങ്ങനെയല്ലേ തരുന്നത്? മുന്നിൽ സൈഡിലാണ് അല്ലെ പ്രസാദത്തിന്റെ പാത്രമൊക്കെ വച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത കുറെ കാര്യങ്ങളാണ് അല്ലെ ഇതുവരെ. നമ്മൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, കാണുന്നുണ്ട്, പക്ഷെ ഇതാ അങ്ങനെ ചെയ്യാവൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല അല്ലെ. ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് അതിന്റെ രീതി എന്നുള്ളത്, റൂൾ അങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പൊ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. പിന്നെ അവിടെ നിന്നുകൊണ്ട് പ്രസാദം കഴിക്കരുതെന്നും പറയുന്നു. ഒന്നും അവിടെ അശുദ്ധിയാവും അല്ലേ, നമ്മൾ പുറത്തിറങ്ങിയിട്ട് പ്രസാദം കഴിക്കാവൂ എന്നാണ്. പിന്നെ വിഗ്രഹത്തിന്റെ തൊടരുതെന്നും പറയുന്നില്ലേ മാതാജി? പ്രസാദം തൊടരുതെന്നും പറയല്ലേ അകത്തു നിന്ന്? ചന്ദനമൊന്നും തൊടരുതെന്നാ. തൊടാനും പാടില്ല, കഴിക്കാനും പാടില്ല. പുറത്തിറങ്ങിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത് അല്ലേ. എന്ന് വെച്ചാൽ നമ്മള് പൊതുവെ സംസാരപ്രിയരാണല്ലോ അതല്ലേ, പ്രജൽപ അല്ലെ. അപ്പൊ ആരെ കണ്ടാലും ഉടനെ നമ്മള് സംസാരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയുമ്പോഴ് ഭഗവാനെ കുറിച്ച് ചിലയിടത്ത് എഴുതി വെച്ചേക്കും ഭഗവാന്റെ നാമം മാത്രം അല്ലെ പാടുന്നത്. നാമജപം മാത്രം, നാമജപം മാത്രമേ പാടുള്ളൂ എന്നുവെച്ചാൽ ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കണം അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കഴിയുന്നത് സംസാരിക്കരുത്. സംസാരിച്ചാലും കള്ളം പറയരുത്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത് എന്നിവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. മുന്നിൽ വെച്ച് മറ്റുള്ളവരുടെ വർത്തമാനം അല്ലെ, മറ്റുള്ളവരെ കുറിച്ചുള്ള വർത്തമാനം പറയരുത്. പ്രത്യേകിച്ചും മറ്റുള്ളവരെ ദൂഷിച്ച് ഉള്ള കാര്യങ്ങള് ദൂഷ്യങ്ങളൊന്നും പറയരുത്.
അപ്പൊ എല്ലാം അരുത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. പിന്നെ ഏതാണ്? മുന്നിൽ കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. പിന്നെ വിഗ്രഹത്തിന്റെ ഇവിടെ സിറ്റിയിലുള്ളവർ കുറെയൊക്കെ റിഫൈൻഡ് ആയിട്ട് സംസാരിക്കും. നാട്ടിൻപുറത്തുള്ളവരാണ് ആരെങ്കിലും കണ്ടാല് പെട്ടെന്ന് തന്നെ എടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരം തുടങ്ങും അല്ലേ. പിന്നെ ഇവിടെ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കും മാതാജി. സിറ്റിയിലുള്ളവർ പിന്നെ കുറെയൊക്കെ എന്താണ് സെൽഫ് കോൺഷ്യസ് ആയിട്ടിരിക്കും. എന്ന് വെച്ചാൽ കഴിയുന്നത് ആരടുത്തും മുഖത്ത് നോക്കാതിരിക്കുകയാണ് സിറ്റി ലൈഫിന്റെ ഒരു പ്രത്യേകത. ആരടുത്തും മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഈഗോ ആയിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് പിന്നെ സംസാരം കുറവായിരിക്കും. ഒന്നും പറയത്തില്ലല്ലോ. ഒന്നും സംസാരം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ പ്രശ്നം വലുതായിട്ട് വരുന്നില്ല. അതേസമയം നാട്ടിൻപുറത്തൊക്കെയാണ് ആണെങ്കിൽ ആളുകൾ തമ്മിൽ വലിയ അടുപ്പമുണ്ട് അല്ലേ. വളരെ ഫ്രണ്ട്ലി ആയിരിക്കും. അയൽപ്പക്കക്കാരും ബന്ധുക്കളും ഒക്കെ ആയിട്ട് കൂടുതൽ. ഇപ്പൊക്കെ മാറിക്കാണും എന്നാലും അതുകൊണ്ട് അവിടെ സംസാരം കൂടുതലായിട്ട് വരും. പിന്നലകളെ കൂട്ടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. അപ്പൊ വഴക്കുകൾ ഉണ്ടാക്കുന്നത് പാടില്ല. ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യരുത്. കുഞ്ഞുങ്ങളുണ്ടെങ്കിലാണ് ആ പ്രശ്നം വരിക അല്ലെ. അപ്പോ ശാസനയും ശിക്ഷയും ഒക്കെ അവിടെ ചെന്ന് അടികൊടുപ്പും എല്ലാം ഉണ്ടാകും. അതൊന്നും പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. അപ്പൊ ദാനകർമ്മങ്ങളൊന്നും ക്ഷേത്രത്തിന്റെ വെച്ചിട്ട് പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായിട്ട് സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുത്. കമ്പിളി പുതപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചെമ്മരിയാടിന്റെ രോമം ആണല്ലേ കമ്പിളി പുതപ്പ്. അപ്പൊ അത് കാരണം അവിടെ വേറെ പറയുന്നുണ്ട് ലെതർ ബാഗുകളും ഒന്നും കൊണ്ട് അമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ അവിടെ കയറരുതെന്ന് പറയുന്നുണ്ട്. അതെന്താണ്? തോലാണ് അല്ലേ, മൃഗങ്ങളുടെ തോലാണ് അല്ലേ ലെതർ എന്ന് പറയുമ്പോ. അതുകൊണ്ട് അത് പാടില്ല. അതേസമയം ചെണ്ട ഉപയോഗിക്കുന്നുണ്ട്, അതിലും ലെതർ തന്നെയാണ് ഇടുന്നത്. എങ്കിലും അതിന് പവിത്രമായിട്ട് ചില കാര്യങ്ങൾ അങ്ങനെ വരുന്നുണ്ടല്ലോ, ശംഖ് ചാണകം എന്നൊക്കെ പറഞ്ഞതുപോലെ. അപ്പൊ ഇവിടെ കമ്പിളി എന്ന് പറയുന്നത് ഒരു ജീവിയുടെ രോമത്തിൽ നിന്നുണ്ടായത് കൊണ്ട് എടുക്കുന്നതുകൊണ്ടായിരിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ കമ്പിളി പൊതിച്ചുകൊണ്ട് ചെല്ലരുത്. പിന്നെ വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. അപ്പൊ അത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് അല്ലെ. ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്തു തന്നാല് കാണുമ്പോൾ ഉടനെ അതിനെ കുറിച്ചും അത് പറയുക എന്നൊക്കെയുള്ള നമ്മുടെ ഒരു സ്വഭാവമാണ്. അപ്പൊ അത് പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഏതാ പറയുന്ന അസഭ്യ ഭാഷണം ചെയ്യരുത് അല്ലെ. കള്ളം പറയരുതെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത് എന്ന് വെച്ചാൽ നമ്മൾ കോട്ടുവായ ഇടത്തില്ല. അത് പലർക്കും ഉള്ള ഒരു അസുഖമാണ് അല്ലെ. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ നമ്മൾ അമ്പലത്തിൽ അകത്ത് വെച്ച് കോട്ടുവായ ഇടരുത് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഗിരിജ മാതാജി കോട്ടുവായ ഇട്ടിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇച്ചിരി റെസ്റ്റ് ഒക്കെ എടുക്കണം കേട്ടോ. അതാണ് ക്ലാസ് കയറുമ്പോ കോട്ടുവായ ഇടുന്നത്. ആവശ്യത്തിന് എടുക്കാത്തത് കൊണ്ടാണ്. ഇച്ചിരി റെസ്റ്റ് ഒക്കെ എടുക്കണം. ജോലി പോകുന്നുണ്ടല്ലേ? അപ്പൊ അത് രാവിലെ എണീക്കുന്നു, ജോലി, വീട്ടു ജോലി, വെളുപ്പിനെ എണീക്കണം. എല്ലാം കഴിഞ്ഞ് വരുമ്പോ ഈ പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് മാതാജിക്ക് ഇടയ്ക്കിടയ്ക്ക് കോട്ടുക വരുന്നുണ്ട്. ഞാൻ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി രാവിലെ എണീറ്റ് ജോലിയുടെ തിരക്കും എല്ലാം കൂടെ ആവുമ്പോ റെസ്റ്റ് കിട്ടുന്നില്ല. അപ്പൊ നേരത്തെ കിടക്കാൻ നോക്കും മാതാജി. കിടക്കത്തില്ല, 12 മണിയായാലും ഉറങ്ങത്തില്ല. അതൊക്കെയാണ് പ്രശ്നം, ആരോഗ്യ പ്രശ്നം വരും. അപ്പൊ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അത് കാരണം നമ്മൾ കോട്ടുവ ഇടരുത് എന്നാണ്. ഹരേ കൃഷ്ണ. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. നമ്മള് എടുത്തു പറയുന്നത് നമ്മള് പിശുക്കരാണല്ലേ, പൊതുവെ പിശുക്കരാണ്. അപ്പൊ അവിടെ നമ്മൾ എത്ര ഉണ്ടെങ്കിലും അവിടെ കോയിൻ ഇട്ടാലായി ഇട്ടില്ലെങ്കിലായി അല്ലേ. കാശ് നിറച്ചിരുന്നാലും നമ്മൾ ഇടുന്നത് കുറവാണ് എന്നുള്ളതാണ്. ഇപ്പൊ ചിലര് പറയുന്നുണ്ട് എല്ലാം ഭഗവാനല്ലേ തരുന്നത്, പിന്നെ എന്തിനു ഭഗവാന് കൊടുക്കുന്ന എന്നുള്ളതാണ് ചിലർ ചോദിക്കുന്നത്. ചിലരുടെ അഭിപ്രായം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഭഗവാന് പൈസയുടെ ആവശ്യമില്ലല്ലോ. അതെ, അങ്ങനെയാണ് ചിലര് പറയുന്നത്.
അപ്പൊ അത് പലരും എന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിനും കൊടുക്കാൻ പറയുമ്പോ പറയും, ഇങ്ങോട്ട് ഭഗവാനല്ലേ തന്നത്, ഭഗവാന് തിരിച്ചെന്തിനാ കൊടുക്കുന്നതെന്ന്. ഉം. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാൻ നമ്മള് ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ശ്ലോകം? പരമാവധി പത്രം പുഷ്പം ഫലം തോയം ആ. യോ മേ ഭക്തഃ പ്രണശ്യതി തദഹം ഭക്ത്യുപകൃതം അസ്നാമി പ്രയതാത്മകഃ. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഭഗവാൻ പറയുന്നെങ്കിലും പ്രഭുപാദരും അതേപോലെ തന്നെ പുരാണങ്ങളിലൊക്കെ പറയുന്നത് ഓരോരുത്തരും അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭഗവാന് കൊടുക്കാം. കാരണം എന്താ, ഭഗവാൻ അവിടെ എന്താണ്, പൂജാതി കർമ്മങ്ങൾ ചെയ്യാനൊക്കെ പണച്ചെലവുണ്ട് അല്ലേ? അതൊന്നും ഒരിടത്തുനിന്നും കിട്ടുന്നില്ല അല്ലേ? അപ്പൊ ഭഗവാനെ കുടിയിരുത്തുമ്പോ ഭഗവാന് വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും നമ്മൾ പൂജകൾ ചെയ്യണം അല്ലേ, മുടങ്ങാതെ. അപ്പൊ ചെയ്യുന്ന പൂജയൊക്കെ മുടങ്ങാതെ ചെയ്യണം. പ്രസാദം വെക്കണം, ബാക്കി പൂജ, ഇതിനൊക്കെ പണച്ചെലവുണ്ട്. പൂവിനൊക്കെ നല്ല വിലയല്ലേ എല്ലാത്തിനും. അപ്പൊ അതിന് ഭക്തര് കൊടുത്താലല്ലേ കിട്ടുള്ളൂ അല്ലേ? അല്ലാതെ ഭഗവാൻ അവിടെ പൈസയൊന്നും കൊടുക്കുന്നില്ല ഭഗവാൻ അമ്പലത്തിലെ ഭാരവാഹികൾക്ക്. അപ്പൊ ഭക്തര് കൊടുക്കുന്നതാണ് ഭഗവാന് പൂജകൾ നടത്തുന്നത്. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോഴാണ് ഭഗവാന് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നതും അല്ലേ? ഭഗവാൻ സന്തോഷിക്കുമ്പോ ഭക്തർക്കും സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ പല പ്രശ്നങ്ങളും എന്താണ്, സ്വമേധയാ മാറിപ്പോകും അല്ലേ? നമുക്ക് സന്തോഷം വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഇല്ലാതെ പോകുന്നത് അല്ലേ? ദുഃഖം വരുമ്പോഴാണ് ശാരീരിക മാനസിക ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുന്നത്. അപ്പൊ സന്തോഷിക്കാനുള്ള വക നമ്മൾ കൊടുക്കുമ്പോ. അപ്പം ദരിദ്രരായവര് എന്തെങ്കിലും കൊടുത്താൽ മതി. പക്ഷെ ഉള്ളവര് അതിനനുസരിച്ച് കൊടുക്കുക. സ്വാമിയൊക്കെ 50% കൃഷ്ണ ഒരു നമ്മളെ ദേവസ്വം അമ്പലങ്ങളിലൊക്കെ വഞ്ചിലിട്ടാൽ നമുക്ക് ഭഗവാൻ എവിടെ നിന്ന് ഇട്ടാൽ മതി, അത് ഗവൺമെന്റ് അല്ലേ കൊണ്ടുപോകുന്നത്. അത് ശരി തന്നെ. പക്ഷെ എന്നാലും ദൈനംദിന ആവശ്യങ്ങൾക്കും ക്ഷേത്ര വികസനത്തിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ. അതിനൊക്കെ പിന്നെ പൈസ ആവശ്യമായിട്ട് വരും. അതിനൊക്കെ കൊടുക്കണം. പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം എന്നുള്ളതാണ് ഒരു ഇത്. ദക്ഷിണ നമ്മൾ കൊടുക്കണം. പ്രധാനമായിട്ടും പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണമെന്നുള്ളതാണ്. പൂജാരിക്ക് നമ്മൾ കൊടുക്കണം കൊടുക്കും. പറയുന്നത്. ഇവിടെ ഇതിലും നമ്മള് വഞ്ചിയില് തിരിച്ചടക്കില്ല, കൊടുക്കണം. പൂജാരിക്ക് കൊടുക്കും. അപ്പൊ ഒരുപാട് കൊടുക്കാനൊന്നും പറയുന്നില്ല, ഒരു സന്തോഷത്തിന് അല്ലേ, അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ദേവസ്വത്തിന്റെ നമുക്കറിയാം. അല്ലാതെ നമ്മൾ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ടല്ലോ. അല്ല, നമ്മള് നെയ്യ്, ചന്ദനത്തിരി, എണ്ണ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാമല്ലോ. അത് തന്നെ. പിന്നെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ദേവസ്വത്തിന്റെ അല്ലല്ലോ നല്ലത്. അല്ല. അപ്പൊ അവിടെ കൊടുക്കണം. പിന്നെ നമ്മുടെ ഇസ്കോൺ ക്ഷേത്രമൊന്നും ദേവസ്വത്തിന്റെ അല്ല. അതൊക്കെ നമ്മളിപ്പോ ഇസ്കോൺ ക്ഷേത്രത്തിലൊക്കെ വരവെന്ന് പറയുന്ന ഭക്തന്മാര് കൊടുക്കുന്നത്, അറിഞ്ഞു കൊടുക്കുന്നതും, അതേപോലെ തന്നെ പ്രഭാതരുടെ ബുക്ക് വിറ്റിട്ട് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഉള്ള വരുമാനമൊക്കെയാണ് ക്ഷേത്രത്തിന് പിന്നെ ചെലവിനൊക്കെ എടുക്കുന്നത്. പിന്നെ എല്ലാ ഇസ്കോൺ ക്ഷേത്രങ്ങളിലും അന്നദാനമുണ്ട്. അതിനൊക്കെ നല്ല പൈസ ചെലവാകും. അത് ഏത് സമയമാണ് അന്നദാനം എടുക്കുന്നതെന്ന് വെച്ചാൽ ആ സമയം ഒരുപാട് ഭക്തരെത്താം. അല്ലാത്ത സമയത്തില്ലെങ്കിൽ ആ സമയം ഒരുപാട് ഭക്തരെത്താം. അപ്പൊ ഇതിൽ പഠിച്ചതാണ്. ടെമ്പിൾ എറ്റിക്കേറ്റിൽ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ അന്നദാനം ചെയ്യുമ്പോൾ അവർക്ക് ഈ കഴിക്കുന്ന ഭക്തർക്ക് വയറ് നിറയുന്നത് വരെ അവർക്ക് അവരുടെ പാത്രം ഒഴിയരുതെന്നാണ്. അങ്ങനെ നമ്മൾ കൊടുക്കണമെന്നാണ് ക്ഷേത്രത്തിൽ നിന്ന്. പിന്നെ കറികളാണെങ്കിലും മറ്റേ എന്ത് സാധനമാണെങ്കിലും അവർക്ക് ആവശ്യം അനുസരിച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അവിടെ ഒരിക്കലും ദുഃഖി വിചാരിക്കരുത് എന്നാണ് പറയുന്നത്. കൃഷ്ണ മാതാജി, ഭക്ഷണം മാത്രം കൊടുത്താൽ മാത്രം അത് വയറ് നിറഞ്ഞാൽ മതി എന്ന് പറയുള്ളൂ. പക്ഷെ പൈസ എത്ര കൊടുത്താലും മതി എന്ന് പറയില്ലല്ലോ. പൈസ പൈസ കൊടുക്കുകയാണെങ്കിൽ അത് എത്ര കൊടുത്താലും പോരാന്നേ പറയുള്ളൂ. ഭക്ഷണം വയറ് നിറഞ്ഞ എന്തായാലും മതി പറയും. നമുക്ക് സംതൃപ്തി കിട്ടും. വയറ് നിറഞ്ഞാൽ മതി. എല്ലായിടത്തും ഒരു പോളിസിയാണ്, ആർക്കും ഭിക്ഷയായിട്ട് പൈസ കൊടുക്കരുത് എന്നുള്ളത്. നമ്മൾ ക്ഷേത്രത്തില് വഞ്ചി വെച്ചിട്ടുണ്ട് മാതാജി അന്നദാനത്തിന്, എല്ലാ ക്ഷേത്രത്തിലും. അത് തന്നെ, ചില ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്, വഞ്ചി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളില്, പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ നമ്മൾ കൊടുത്താലേ അവിടുത്തെ കാര്യങ്ങള് നടക്കൂ എന്നുള്ളതാണ്. അപ്പൊ ക്ഷേത്രം മോടി പിടിപ്പിക്കാനും ഇതിന്റെ മെയിൻ്റനൻസും, പിന്നെ നമുക്കാണെങ്കിൽ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെയാണ് അല്ലേ.
അപ്പൊ അതിനൊക്കെ പൈസ ഒരുപാട് ചെലവുള്ളതാണ്. അപ്പൊ അതിന്റെ ഭരണാധികാരികൾ നമ്മൾ പൈസ ഭക്തര് കൊടുത്തില്ലെങ്കിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അന്നദാനം എല്ലാ ദിവസവും നടത്തണം. അപ്പൊ അതൊക്കെ നമ്മൾ അറിഞ്ഞപ്പോ കൊടുക്കേണ്ടതാണ്. അപ്പൊ ഭഗവാൻ വെള്ളമോ ഇലയോ അല്ലെ പുഷ്പമോ ഫലമോ ഒക്കെ തന്ന സീസണൽ ഫുഡ് ഫ്രൂട്ട്സ് ഏതെങ്കിലും വെച്ചാലും മതി. പക്ഷെ നമ്മള് പൂജയ്ക്കാണെങ്കിലും വീട്ടിലെ പൂജയ്ക്കാണെങ്കിലും പൈസ ഉള്ളവർ അതനുസരിച്ച് പൂജാ സാധനങ്ങളുടെ ക്വാളിറ്റി കൂട്ടാം. ക്ഷേത്രത്തിലാണെങ്കിലും അതേപോലെ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ ഇവിടെ പറയുന്ന, തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവഴിക്കും. പക്ഷെ ക്ഷേത്രത്തിൽ പോകുമ്പോഴാണെങ്കിലോ ഇലയും വെള്ളവും മതി, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് മാത്രം കൊടുക്കാം. എന്ന് വെച്ചാൽ തുച്ഛമായിട്ടുള്ള കാര്യം നമ്മൾ അവിടെ ചെയ്യുക. അതേസമയം നമ്മുടെ കാര്യത്തിന് ദിവസം എത്ര പൈസ നമ്മളിപ്പോ ചെലവാക്കുന്നത് അല്ലേ? ഒരു ദിവസം എത്ര ആയിരങ്ങളാണ് ഒരു ദിവസം നമുക്ക് ചെലവായിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയെ നമ്മൾ പഠിച്ചു, യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു, മഴയിൽ നിന്ന് അല്ലെ വിളവ് വരുന്നു അല്ലെ? അപ്പൊ തിരിച്ച് ഭഗവാൻ അത് നമ്മൾ സമർപ്പിക്കണമെന്ന് നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ രൂപഗോസ്വാമിയൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ള എന്താണ്, 50% അവര് കൊടുത്തതുമാണ്. ഭഗവാന് 25%, അവരവർക്ക് വേണ്ടി 25% ആവശ്യക്കാരായ ബന്ധുക്കൾക്ക് എന്ന് വെച്ചാൽ അർഹതപ്പെട്ട ദദാതി നിയമം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ദദാതി നിയമം പഠിച്ചല്ലോ. കേട്ടില്ല. ദദാതി നിയമം പഠിച്ചല്ലോ നമ്മള്. അതെ അതെ. അപ്പോ അങ്ങനെ ചെയ്യണം. പിന്നെ ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും നമ്മൾ കഴിക്കരുത് എന്നാണ്. എന്നുവെച്ചാല് എല്ലാ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മള് അത് ശ്രദ്ധിക്കേണ്ട. നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നതൊക്കെ നല്ല രീതിക്കുള്ള ഭക്ഷണമായിരിക്കും അല്ലെ? അപ്പൊ ആ ഭക്ഷണം നമ്മൾ കഴിക്കുകയുള്ളൂ എങ്കിൽ നമ്മുടെ ആരോഗ്യവും നമ്മുടെ മനസ്സും അത്രയ്ക്ക് ശുദ്ധമാവുകയും ചെയ്യും. ഭഗവാന് സമർപ്പിച്ചത് കഴിക്കുമ്പോൾ ഭഗവാന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഭഗവാന്റെ പിന്നെ ഉച്ഛിഷ്ടമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. പിന്നെ നമ്മൾ ചീത്ത സാധനങ്ങളൊന്നും കഴിക്കത്തുമില്ല. അനാവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കുറയ്ക്കുകയും ചെയ്യും അല്ലെ? ആവശ്യമില്ലാത്ത ഭക്ഷണം നമ്മൾ കഴിക്കത്തില്ല. ശുദ്ധമായിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള ആഹാര സാധനങ്ങളെ നമ്മൾ കഴിക്കും. അപ്പൊ ഫ്രിഡ്ജ് വെച്ച് ഒന്നും കഴിക്കത്തില്ല മാതാജി. അപ്പൊ ഫ്രിഡ്ജ് വെച്ച് ചൂടാക്കി കഴിക്കത്തില്ല. അപ്പൊ ഫ്രിഡ്ജില് വെച്ച് കഴിക്കരുതെന്ന് പറയുന്നില്ല. നമ്മൾ പറയുന്നു 3 മണിക്കൂറിന് ശേഷം കഴിച്ചുകൂടാന്ന് പറയുന്നു. അത് നമ്മുടെ ആരോഗ്യ പ്രശ്നം, അണുക്കളൊക്കെ വരുന്നത് കൊണ്ടാണ് അത്. അപ്പൊ നമ്മൾ ഇക്കാലത്ത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് ജോലിയുള്ളവർക്ക് അതൊക്കെ പറയണം, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോ സാധിക്കാതെ വരും അല്ലേ? അപ്പൊ ഭഗവാൻ പട്ടിണിക്ക് ഇടേണ്ടി വരും ചിലപ്പോ. അതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ചത് ഭഗവാന് കൊടുക്കരുത്. കൊടുക്കുന്നതെല്ലാം ഫ്രഷ് ആയിട്ട് കൊടുക്കുക. അല്ലാത്ത സമയത്ത് ഭഗവാന് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ കഴിക്കാതെ നമുക്ക് എപ്പോഴും നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ ഭഗവാന് കൊടുത്ത പ്രസാദം തന്നെ നമുക്ക് പിന്നീട് കഴിക്കാം എന്ന് ഒരിടത്ത് പറയുന്നുണ്ട്. ടെമ്പിൾ എറ്റിക്കേറ്റിൽ അങ്ങനെ പറഞ്ഞു. അത് ഭഗവാന് കൊടുത്ത പ്രസാദം നമുക്ക് പിന്നീടാണെങ്കിലും കഴിക്കാമെന്ന്. അതേസമയം ഭഗവാന് സമർപ്പിക്കുന്നത് പാചകം ചെയ്ത് 3 മണിക്കൂറിന് മുന്നേ നമ്മൾ സമർപ്പിക്കണം. പിന്നെ കാലത്തിനനുസരിച്ച് നമുക്ക് മാറണം. എന്നാലും ഭഗവാനായിട്ട് അഡ്ജസ്റ്റ്മെന്റ്, ഭഗവാന് കൊടുക്കുന്ന പ്രസാദത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പാടില്ല. അവിടെ എല്ലാം ഫ്രഷ് ആയിട്ടുള്ളത് കൊടുക്കുക. ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്രൂട്ട്സോ പാലോ പാലുൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലും കൊടുക്കുക. അതാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് എങ്ങനെ ദിവസം കൊടുക്കാൻ പറ്റാത്ത ദിവസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പറ്റാത്ത ദിവസമാണ് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഭഗവാന്റെ പാത്രത്തില്, നല്ല അടപ്പുള്ള പാത്രത്തില് ഡ്രൈ ഫ്രൂട്ട്സ് പിന്നെ വെള്ളവും വെച്ചിട്ട് പോകും. അങ്ങനെ പോകും. അപ്പൊ നമ്മൾ യാത്ര പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മള് ഇങ്ങനെ ശുദ്ധമല്ലാത്ത സമയത്തും അങ്ങനെ ചെയ്യാൻ പറ്റും? കൊടുക്കരുത്. നമ്മൾ വെക്കണ്ട, കൊടുക്കരുത്. നമ്മള് പിന്നെ ശുദ്ധമായിട്ടുള്ള അത് നമ്മൾ വൈഷ്ണവര് വെക്കുന്ന ആഹാര സാധനമേ ഭഗവാന് കൊടുക്കാവൂ എന്നാണ്. നോൺ ഡിവോട്ടീസ് വെക്കുന്ന ആഹാരം വെക്കരുതെന്നാണ്. നമ്മളും കഴിക്കരുത്, ഭഗവാനും കൊടുക്കരുതെന്നാണ്.
അപ്പൊ ഈ പീരീഡ്സിന്റെ സമയത്തൊന്നും നമ്മൾ കൊടുക്കണ്ട. ഭഗവാൻ അപ്പൊ മുടങ്ങിയാല് ദോഷമായിട്ട് വരുമോ? ദോഷമില്ല, ഭഗവാൻ അറിയാമല്ലോ. നമ്മൾ ശുചിയില്ലാതെ കൊടുക്കുന്നതിനൊക്കെ അത് പാപമല്ലേ. അപ്പൊ നമ്മൾ കൊടുക്കാതിരിക്കുക. ആ സമയത്ത് വിളക്കും വെക്കത്തില്ലല്ലോ മാതാജി. അത് തന്നെ. അപ്പൊ നമ്മൾ അത് ശുചിത്വം ഇല്ലാത്തപ്പോ നമ്മൾ അത് ചെയ്യാതിരിക്കുക. അല്ല, പിന്നെ വീട്ടിൽ വേറെ ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് വെപ്പിക്കാവല്ലോ മാതാജി. വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വെക്കാം. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഫ്രൂട്ട്സ് ഒക്കെ കഴുകി വൃത്തിയായിട്ട് ഭഗവാന്റെ പാത്രത്തിലെടുത്ത് കൊണ്ടുവയ്ക്കാമല്ലോ അവർക്ക്. നമ്മൾ കുക്ക് ചെയ്യുന്നില്ല എന്നല്ലേ ഉള്ളൂ അല്ലേ. നമ്മൾ കുക്ക് ചെയ്ത സാധനം കൊടുക്കാതിരിക്കുക. അതേസമയം ഫ്രൂട്ട്സും പാലും ഒക്കെ മറ്റുള്ളവർക്ക് തന്നെ വീട്ടില് ഭഗവാന് വിശ്വാസമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കതൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ പോകരുത് എന്നേ ഉള്ളൂ. നമ്മൾ അവരെ തൊടുകയും ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ്. ഭഗവാന് വേണ്ടിയിട്ട് ഓരോന്ന് അർപ്പിക്കുന്ന ഇതില് അവര് ശുദ്ധമായിരിക്കണം. നമ്മൾ തൊട്ട് മലിനപ്പെടുത്തരുത് എന്നുണ്ട്. നമ്മൾ അത് ടെമ്പിൾ എറ്റിക്കേറ്റിലൊക്കെ പഠിക്കുന്നതാണ്. നമ്മൾ അവരെ അശുദ്ധമാക്കരുത്. ഭഗവാന് കൊടുക്കുന്ന ഒരു സാധനത്തിലും പാത്രങ്ങളിലോ ഒന്നും നമ്മൾ ആ സമയത്ത് തൊടാൻ പാടില്ല. നമ്മള് ബ്ലീഡിങ് തീർന്നിട്ട് നമ്മൾ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് വന്ന് നമ്മൾ വിളക്ക് കത്തിക്കുകയോ പൂജ ചെയ്യുകയോ ഭഗവാന് പ്രസാദം ഉണ്ടാക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ ചിലർക്ക് 3 ദിവസം, ചിലർക്ക് 5 ദിവസം, ചിലർക്ക് 7 ദിവസം, എത്ര ദിവസം എന്ന് വെച്ചാൽ അത്രയും ദിവസം കഴിഞ്ഞ് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടുള്ള വസ്ത്രം എന്ന് വെച്ചാൽ പീരീഡ്സ് സമയത്ത് ഉപയോഗിക്കാത്ത വസ്ത്രം ധരിച്ച് ആ ക്ഷേത്രത്തിൽ പോയി വന്ന് ആണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ക്ഷേത്രത്തിനെ ആരാധിക്കുക അല്ലേ. പോകാൻ പറ്റിയില്ല എങ്കിൽ അടുത്ത ക്ഷേത്രം ഇല്ലെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് ആണ് നമ്മൾ ഭഗവാന് പൂജ ചെയ്യാനും പ്രസാദം ഉണ്ടാക്കാനും ഒക്കെ. അത്രയും ദിവസം നമ്മൾ ഇതാണ് ശുചിത്വം, മറ്റുള്ളവരുമായിട്ടുള്ള അടുപ്പം കുറച്ചിരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും അങ്ങനെ വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലും പാലോ എന്തെങ്കിലും വയ്ക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കണം. പ്രസാദം കഴിക്കാം. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോള് ഒരാൾ തന്നെ താമസിക്കുക ഇങ്ങനെ പിന്നെ 2 സമയവും നമ്മള് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് ഭഗവാന്. ആ വ്യക്തി ഒരു 10-20 ദിവസത്തേക്കൊന്ന് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം എന്തോ ചെയ്യും? ഈ വിഗ്രഹം നമ്മള് കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റുമോ? വെച്ചിട്ട് പോവുക. ഡ്രൈ ഫ്രൂട്ട്സും അല്ല, ഭഗവാൻ നമ്മളെല്ലാം പ്രത്യേകം പാത്രം വെച്ചിട്ടുണ്ടല്ലോ വെള്ളത്തിനും എല്ലാം പ്രത്യേകം. അതില് ഡ്രൈ ഫ്രൂട്ട്സ് അടച്ചു വെക്കുക. നട്ട്സോ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ, ബദാമോ ഒക്കെ നല്ലവണ്ണം ടൈറ്റായിട്ട് ഉറുമ്പ് കയറാതെയൊക്കെ അടച്ച് മുന്നിൽ വെക്കുക. പിന്നെ ഭഗവാൻ വെള്ളം വെക്കുന്ന പാത്രത്തില് വെള്ളം എടുത്ത് അടച്ചു വെക്കുക. പിന്നെ അപ്പൊ നമ്മൾ ഇത് കൂട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ ചെല്ലുന്നിടത്ത് പിന്നെ പൂജ ചെയ്തിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ അങ്ങനെ പറ്റുമോ? അങ്ങനെ വേണ്ടെന്നാണ് ഞാൻ ഒരിടത്ത് വായിച്ചത്. ഭഗവാനെ കൊണ്ടുപോകുക, അങ്ങനെ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ ഒരിടത്ത് വായിച്ചായിരുന്നു. ശരി. മതി. ഹരേ കൃഷ്ണ മാതാജി. അല്ലേ, നമ്മളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരുന്ന് ഇതെല്ലാം കാണുകയല്ലേ, അറിയുകയല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഭഗവാന്റെ അടുത്ത് നമുക്ക് ഒളിക്കാനില്ലല്ലോ. അപ്പൊ അത് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകണ്ട എന്നുള്ളതാണ് ഞാൻ ഒരിടത്ത് വായിച്ചതാണ്. നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ വച്ചിട്ട് പോയാൽ മതി എന്നാണ്. ചീത്തയാകാത്ത സാധനങ്ങൾ വെച്ചിട്ട് പോകാം. അപ്പൊ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയാൻ കാരണം നമ്മൾ മറ്റെന്ത് വെച്ചാലും ചീത്തയാവും അല്ലേ. അപ്പൊ ആകാൻ പാടില്ലല്ലോ. ഭഗവാന്റെ മുന്നിൽ വെക്കുന്ന സാധനം ചീത്തയാകാൻ പാടില്ല. അപ്പൊ ആ തരത്തില് നട്ട്സോ കപ്പലണ്ടിയോ ബദാമോ ഒക്കെ വെച്ചിട്ട് പോകാം. അതൊക്കെ എത്ര ദിവസം ഇരുന്നാലും ചീത്തയാകാതിരിക്കും. ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ ഒരു 2-3 ഐറ്റം വെച്ചിട്ട് മതി. ഒരു ഐറ്റം ആണെങ്കിലും മതി. നല്ല വൃത്തിയും എടുപ്പും ഭക്തിയോടെയും വെക്കുക എന്നുള്ളതാണ്. സ്നേഹത്തോടെ വെക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നുള്ളു. ഭഗവാന്റെ സ്നേഹത്തോടെ ഭക്തിയോടെ വൃത്തിയോടെ. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുന്നേ മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. നമ്മൾ ഉപ്പും പുളിയും ഒന്നും നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാം ഒരു
കണക്കനുസരിച്ച് ഇടുക. എന്നിട്ട് ഭഗവാൻ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ ഉപ്പോ പുളിയോ എരിവോ ഒക്കെ വേണമെങ്കിൽ ഇടുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ രുചിച്ച് നോക്കാനോ മറ്റുള്ളവർക്ക് കൊടുക്കാനോ പാടില്ല എന്നുള്ളത്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുക്കണ്ട. നമ്മൾ ഭഗവാനെ എടുത്ത് മാറ്റി കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് ഭഗവാന്റെ പടത്തിന് മുന്നിൽ വെച്ച് പ്രയറൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് വന്ന് കുഞ്ഞിനൊക്കെ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ തയ്യാറാക്കുക. വിഗ്രഹത്തിന് നമ്മൾ ഈ പോകുമ്പോഴേ നമ്മൾ ആഹാരം കഴിക്കുമല്ലോ. നമ്മൾ ഭോഗിലൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ പിന്നെ ആഹാരം കഴിക്കുന്നത്, അദ്ദേഹത്തെ കഴിപ്പിച്ചിട്ട് ഭഗവാന് കൊടുത്തിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോള് നമ്മൾ അല്ലാതെ ഇങ്ങനെ പോകുമ്പോഴേ പിന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക അല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞത് പിന്നെ ഇതില് പറയുന്നത് നമ്മൾ അങ്ങനെ യാത്ര പോകുമ്പോ നമ്മൾ ഭഗവാനും പ്രസാദം വച്ചിട്ട് കുറച്ച് പ്രസാദം നമ്മൾ കയ്യിലെടുക്കുക. നമ്മളിപ്പം പലയിടത്ത് പോയി കഴിക്കേണ്ടി വരുന്നെങ്കിൽ, ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കേണ്ടി വരുന്നെങ്കിൽ നമ്മൾ കുറച്ച് ഭഗവാന് പ്രസാദമായിട്ട് കയ്യിൽ കരുതുക. എന്നിട്ട് അതിൽ ഇച്ചിരി നമ്മൾ കപ്പലണ്ടിയോ നട്ട്സോ ബദാമോ അങ്ങനെ എന്തെങ്കിലും ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് ദിവസത്തേക്ക് പോവുകയാണെങ്കിൽ, അപ്പൊ ഒരു ദിവസം 2 ദിവസമൊക്കെ ആണെങ്കിൽ ഫ്രൂട്ട്സ് അല്ലാത്ത ഫ്രൂട്ട് തന്നെ വെക്കാം. അത് നമ്മൾ കയ്യിൽ കരുതിയിട്ട് അതിൽ നിന്ന് നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് അല്ലെങ്കിൽ ജൈൻ ഫുഡ് കഴിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഫുഡില് എന്ത് ചെയ്യുക, ഇത് അതിൽ കുറച്ചിടുക. അപ്പൊ നമ്മൾ ഭഗവാന്റെ പ്രസാദം നമ്മൾ ഇച്ചിരി ഇട്ടാലും അത് മുഴുവൻ പ്രസാദമായിട്ട് മാറുമെന്നാണ്. ധ്യാനിച്ചിട്ട് നമ്മൾ ആ പ്രസാദം കഴിക്കുമ്പോ മന്ത്രമുണ്ട്, അത് നിങ്ങൾ പഠിച്ചിട്ടില്ല? പ്രസാദ മന്ത്രമുണ്ട്, സേവ മന്ത്രം. അതൊക്കെ വിചാരിച്ചിട്ട് സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞാലും മതി അല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആഹാരം കഴിക്കുക. കഴിയുന്നത് വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കഴിക്കുക. പിന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക എന്നാണ്. പിന്നെ പല ഹോട്ടലിലും ഇപ്പൊ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടാത്ത ഫുഡ് ജൈൻ ഫുഡ് അവരും ഉള്ളിയും വെളുത്തുള്ളിയൊന്നും കഴിക്കുന്നതല്ല. അപ്പൊ അത് നമുക്ക് കഴിക്കാം. അപ്പൊ പോകുന്ന കൊണ്ടുപോയാൽ മതി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. പോകാതിരിക്കാൻ പറ്റത്തില്ല, ചിലപ്പോ നമുക്ക് യാത്രയൊക്കെ പോകേണ്ടി വരും. അപ്പൊ എല്ലായിടത്തും നമുക്ക് പ്രസാദവും കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ കഴിയുന്നത് എന്റെ മോന് ഡൽഹിയില് വർക്ക് ചെയ്യുന്നേ. അപ്പൊ അയാൾ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അത് കൂട്ടത്തിൽ ഞാൻ എടുത്തോണ്ട് വരുമെന്നും പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു, മോനെ കൊണ്ടുവരരുത്, അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ക്ലാസ് ഉണ്ട്, ഞാൻ അന്നേരം മാതാജിയോട് ചോദിച്ചിട്ട് നിന്നോട് പറയാ എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അവിടെ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് വെള്ളവും അതേപോലെ അടച്ച് വെച്ചിട്ട് വന്നാൽ മതി. ശരി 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 ശരി. താങ്ക് യു താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. അത് നമ്മൾ ചെയ്യാറില്ല. അശ്രദ്ധമായിട്ട് നമ്മൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നുള്ള അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആചാര്യനെ വണങ്ങുന്നത്. നമ്മൾ കൂടുതലും മനസ്സിൽ പ്രാർത്ഥന ചൊല്ല. അപ്പൊ ഇവിടെ പറയുന്ന ഉറക്ക ചൊല്ലണമെന്നാണ് പറയുന്നത്. പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്ക് ഉറക്ക പറയണം എന്നാണ്. ഇപ്പൊ നമ്മള് പ്രഭുപാദരെയും അതേപോലെ തന്നെ പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഇങ്ങനെ എല്ലാവരെയും അല്ലേ മന്ത്രം ഒക്കെ നമ്മൾ പറയും. അപ്പൊ അതൊക്കെ നമ്മൾ ഉറക്ക ചൊല്ലണം എന്നാണ്. ഒന്നെന്താന്ന് വെച്ചാല് മറ്റുള്ളവർക്കും കൂടെ അത് കേൾക്കാനായിട്ട്. കേൾക്കുന്ന പലതരം ജീവജാലങ്ങളുണ്ടാവും അന്തരീക്ഷത്തിൽ ഒരുപാട് അല്ലെ, നമ്മൾ കാണാത്തതും ഒക്കെ ഉള്ള. അപ്പൊ അവർക്കും കൂടെയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, പിന്നെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉറക്കെ ചൊല്ലണം എന്നാണ്. അപ്പൊ അവര് ചൊല്ലിയില്ലെങ്കിലും നമ്മൾ ചൊല്ലുന്നത് കേട്ടെങ്കിലും അവർക്കും ഒരു അനുഗ്രഹം കിട്ടും എന്നുള്ളതാണ്. പിന്നെ ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. അപ്പൊ നമ്മൾ ആത്മീയാചാര്യൻ എന്ന് പറയുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധി.
അപ്പൊ അതെ ഗുരുവിനെ ഭഗവാനെ പോലെ തന്നെ നമ്മൾ വന്ദിക്കേണ്ടതാണ്. അപ്പൊ സ്തുതിവചനങ്ങൾ ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ചൊല്ലണം. കാണുമ്പോൾ നമ്മൾ അവരെ സ്തുതിക്കണം. ആത്മീയാചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്നൊക്കെ പറയുമല്ലോ എല്ലാവരും. അപ്പൊ ഞാൻ എന്തോ ആണെന്ന് പറയുന്നത് നമ്മൾ എന്താണ്, സ്വയം പുകഴ്ത്തലാണ് അല്ലേ? അതേപോലെ അത് ഈഗോയുടെ ഭാഗമായിട്ടാണ് വരുന്നത് അല്ലേ? നമുക്കൊരു ഈഗോ ഉള്ളത് കൊണ്ടാണ്, അഹങ്കാരം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആത്മപ്രശംസ നടത്തുന്നത്. അപ്പൊ അത് നമ്മൾ പാടില്ല. ആത്മീയാചാര്യൻ എന്ന് പറയുമ്പം ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മൾ ആത്മപ്രശംസ നടത്തുന്നത് പോലെ ആകും. അതുകൊണ്ട് അത് പാടില്ല എന്നുള്ളതാണ്. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഇപ്പൊ നമ്മൾ കൃഷ്ണഭക്തിയിൽ വന്നതുകൊണ്ട് ശിവനും പാർവതിയും ഗണപതിയും അവരെല്ലാം മോശക്കാരാണ് എന്നുള്ള തരത്തിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പാടില്ല. മറ്റു ദേവന്മാരൊക്കെ ഭഗവാന്റെ ഭക്തരാണ് അല്ലേ? ഭഗവാൻ അവരെ ഓരോ ജോലികൾ ഏൽപ്പിച്ചിരിക്കുന്നതാണ് അല്ലേ? എല്ലാം ഭഗവാന്റെ ഭക്തരാണ്. ഇപ്പൊ ശിവനാണെങ്കിൽ ഏറ്റവും വലിയ വൈഷ്ണവനാണ്. ദേവിമാരും ദേവന്മാരും എല്ലാം പിന്നെ ഇതാണ്. ഗണപതി പിന്നെ നരസിംഹമൂർത്തിയുടെ ആരാധകനാണ് എന്നാണ് പറയുന്നത്. നരസിംഹമൂർത്തിയെ ആരാധിക്കുന്ന പാദകമലങ്ങളിൽ എപ്പോഴും ആരാധന നടത്തുന്നയാളാണ് ഗണപതി ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ദേവീദേവന്മാരെ നമ്മൾ അത് കാരണം അധിക്ഷേപിക്കാൻ പാടില്ല. അമ്പലത്തിൽ പോകുമ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാകാനും കൃഷ്ണന് ഭക്തി ഉണ്ടാകാനും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് അവരോട് പ്രാർത്ഥിക്കാം. ഇപ്പൊ നമ്മൾ കൃഷ്ണന് വന്നത് കാരണം മറ്റാര് ഒരു ദൈവങ്ങളെ നമുക്ക് കണ്ടുകൂടാന്നുള്ള രീതിയിലും ആകരുത്. അവരെല്ലാം ഭഗവാന്റെ ഭക്തരാണ്. കാരണം എന്താണ്? ഭക്തദാസാന് ദാസാന് ദാസ എന്നാകണമെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഭഗവാനെ നേരിട്ട് നമ്മൾ ആരാധിക്കുന്നതിന്റെ ഭഗവാൻ ഇഷ്ടമാണ് ഭക്തന്റെ ദാസന്റെ ദാസനെ നമ്മള് ആരാധിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തവത്സലനായത് കൊണ്ട് ഭക്തന്മാരെ ആരാധിക്കുന്നത് ഭഗവാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ദേവന്മാരെയും ദേവിമാരെയും ഒന്നും നമ്മൾ നിന്ദിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത് വരാഹ പുരാണത്തിൽ പറയുന്ന 29 കാര്യമുണ്ട്. അത് നമുക്ക് നാളെ പഠിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ഗൗരനിധായ പ്രേമാനന്ദ ഹരി ബോൾ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം പറഞ്ഞാലും കുഴപ്പമില്ല. ഭാഗവതത്തിലെ കാര്യങ്ങൾ നമ്മളിവിടെ കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ